നമസ്കാരം സുഹൃത്തുക്കളെ, ഫോറസ്റ്റ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് 4 മണി ചായയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന എണ്ണ പറ്റാത്തവർക്കുള്ളൊരു സമൂസയാണ്. തവ സമൂസയാണ്, ചിക്കൻ തവ സമൂസ. അപ്പോൾ ചിക്കൻ തവ സമൂസക്ക് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് തവ സമൂസക്കുള്ള മസാല ഉണ്ടാക്കാം. ഞാൻ എടുത്തിട്ടുണ്ട് ഉള്ളി എടുത്തിട്ടുണ്ട്, പച്ചമുളക്, മല്ലിയില, 1/2 കിലോ ചിക്കൻ്റെ കാണിക്കുന്നത്. ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചാക്കി ഇനി നമുക്ക് അല്പം ഉപ്പ് ചേർക്കാം. മാവിൽ ഉപ്പുണ്ട്, അതുകൊണ്ട് ഇതിൽ കുറച്ച് ചേർത്താൽ മതി. ഇനി മസാലപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഇതാണ് ഇത് ചേർത്തത്. ഞാൻ പച്ചവാസന പോയ ശേഷം നമുക്ക് പുഴുങ്ങി വെച്ച ചിക്കൻ അത് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് അത് ചേർക്കാം. ഇപ്പോൾ മസാലയുടെ പച്ചവാസന പോയി. ഇനി പുഴുങ്ങി വെച്ച ചിക്കൻ ഇടാം. പുഴുങ്ങി പൊടിച്ച് വെച്ചാണിത്. അപ്പോൾ തവ സമൂസക്കുള്ള ഞാൻ മാവ് കലക്കില്ല. ഇതേ കട്ടിയിൽ എടുക്കണം. നിങ്ങൾ കല്ല് നല്ല ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ കുറേശ്ശെ മാവ് വയ്ക്കുക. റൗണ്ടായിട്ട് പരത്തുക. സമൂസ നിങ്ങൾക്ക് എത്ര വലുപ്പമാണോ അതിനനുസരിച്ച് നിങ്ങൾ മാവ് ചുറ്റുക. ഇപ്പോൾ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഒരു സൈഡായാൽ മതി. ഇനി മുഴുവൻ നമുക്കിതുപോലെ ചുട്ടെടുക്കണം. ഇപ്പോൾ മുഴുവൻ തവ സമൂസയുടെ ഷീറ്റ് ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. അല്ല, അതേ വലുപ്പത്തിന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സമൂസ ഉണ്ടാക്കാം. അപ്പോൾ ഇനി തവ സമൂസ ഉണ്ടാക്കുക. ഇതുപോലെ ഷീറ്റ് എടുക്കുക. നടക്കുക നമ്മൾ ഈ ഫില്ലിങ് വെച്ചെടുക്കുക. ഇതേപോലെ നമ്മൾ സമൂസയുടെ അതേ ഷേപ്പിലെടുക്കുക. അതിന് ശേഷം നമ്മൾ മൈദ പശ പൊട്ടിക്കുക. ഇനി നമ്മൾ ഈ ഭാഗത്തും അപ്പോൾ നമ്മൾ തവ സമൂസ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫുള്ള് ഇതുപോലെ ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെ മുഴുവൻ തവ സമൂസ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്, ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കണം. തൊട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം ഇനി നമുക്ക് ഓരോ തവ സമൂസ ഇതുപോലെ വെക്കാം. നമ്മൾ ഒട്ടിച്ച ഭാഗം അടിയിലേക്കാക്കി വെക്കണം. ഇതിന് മുകളിൽ അല്പം ഓയിൽ, തൊട്ടി പിടിക്കാതിരിക്കാനൊക്കെയാണ്, മറിച്ചിടുമ്പോഴൊക്കെ ആവാൻ വേണ്ടിയിട്ട് തുള്ളിയാണ് ഓയിൽ. ഞാൻ തിരിച്ചിടുക. അപ്പോൾ നമ്മൾ തവ സമൂസ റെഡി ആയിട്ടുണ്ട്.
ഇന്ന് നമ്മൾ ഉണ്ടാക്കിയത് ചിക്കൻ തവ സമൂസയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെടാച്ചാൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വ്യത്യസ്തമായ വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ നമസ്കാരം.